പരിശുദ്ധമായ സ്വലാത്തുകളാണ് ചൊല്ലാനുള്ളത്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, സ്വലാത്തിന് ഏറ്റവും ബന്ധപ്പെട്ട അറബി മാസങ്ങളിൽ ഏറ്റവും ബന്ധപ്പെട്ട മാസമാണ് ശഅബാൻ. ഷഹ്റു സ്വലാ എന്നാണ് ഉലമാ പറഞ്ഞത്, സ്വലാത്തിന്റെ മാസം എന്ന്. അപ്പൊ ഒരുപാട് സ്വലാത്തുകൾ മദീന മലർവാടിയിലേക്ക് നമുക്ക് കൊടുത്തയക്കണം. അതിന് പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് ഈ മാസത്തിലാണ് സ്വലാത്തിന്റെ ആയത്തിറങ്ങിയത്. ഈ മാസത്തിലാണ് ആദ്യമായി മുസ്ലിം ഉമ്മത്ത് സ്വലാത്തിനെ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വലാത്തിന് ഒരുപാട് പൊരിശ നമുക്ക് പറയാനുണ്ട്. ഓരോ ക്ലാസ്സുകളിലും സ്വലാത്തിന് വല്ലാത്ത കൂലിയാണ്. പ്രത്യേകം നമ്മുടെ സ്വലാത്ത് ശഅബാനിലെ സ്വലാത്ത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക മലക്കുണ്ട്. അത് കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെ നിന്ന് വല്ലാത്ത ഫറഹും സുറൂറും നിബിതങ്ങൾക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാകും എന്നൊക്കെ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ആ സ്വലാത്ത് എത്തിച്ചു കൊടുക്കുന്ന മലക്കിനെ ഖിയാമത്ത് നാൾ വരെ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി, പാപം പൊറുക്കാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി അല്ലാഹു നിയോഗിക്കും എന്നെല്ലാം കിതാബുകളിൽ കാണാം. വല്ലാത്ത പോരിശയാണ് ശഅബാനിന്റെ സ്വലാത്തിന്. അപ്പോ പോരിശേറിയ സ്വലാത്ത് അതാണ് ഇനി നമുക്ക് ഓതാനുള്ളത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാതികൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി ഹഖ് ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد
الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على النور واهله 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 اللهم صل على النور واهله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയതും ഓതിയതൊക്കെ സ്വീകരിക്കട്ടെ. അല്ലാഹു ഈ പരിശുദ്ധമായ ശഅബാനിന്റെ രാവിന്റെ എല്ലാ പോരിശയും നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്കൊരു ഫാത്തിഹ. ആ ഫാത്തിഹ നമ്മുടെ മരിച്ചുപോയ ബാപ്പയും ഉമ്മയും വല്ലുപ്പയും വല്ലുമ്മയും നമ്മുടെ കാരണവന്മാര്, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, വേണ്ടപ്പെട്ടവര്, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, നമ്മുടെ ഉസ്താദുമാര്, നമ്മുടെ വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളും മരിച്ചുപോയ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പരിശുദ്ധമായ ശഅബാനിൽ മരണപ്പെട്ടു പോയ മുഴുവൻ സ്വാലിഹീങ്ങളും ഖൈറു സ്വലാഹിന്റെ ആളുകൾ, അവരൊക്കെ നമ്മളെ ഖൽബിൽ നിയ്യത്ത് ചെയ്യാം. എന്നിട്ട് എല്ലാവരെയും കരുതിക്കൊണ്ടൊരു ഫാത്തിഹ. എല്ലാവരും എൻ്റെ കൂടെ ഓതാ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم.
قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും പാടിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ ഖബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ എല്ലാ നന്മയുടെയും മിത്ല സവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അംബിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, സുഹദാക്കൾ, ഖൈറ ഇൽമ സ്വലാഹിന്റെ ആളുകൾ, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, കാരണവന്മാര്, അല്ലാഹുവേ, ഞങ്ങളുടെ മരിച്ചുപോയ ഭാര്യ, ഭർത്താക്കന്മാര്, മക്കള്, അയൽവാസികള്, ഞങ്ങളുടെ മഹല്ലത്തുകാര്, ഞങ്ങളുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് ഖബറിൽ കിടക്കുന്നവര്, മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളും അവരുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പടച്ചവരെ, അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ റബ്ബേ. നീ അഫൂ നൽകാൻ ഇഷ്ടമുള്ളവനാണല്ലോ അല്ലാഹ്. ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. ഈ പരിശുദ്ധ രാവിൽ സാധുക്കളായ ഞങ്ങൾക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്, ഖബൂലിയത്ത് നൽകണേ അല്ലാഹ്. പടച്ചവരെ, മരിച്ചുപോയി ഞങ്ങളുടെ കാരണവന്മാർക്ക് സ്വർഗം കൊടുക്കണേ റബ്ബേ. ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ് ആഫിയത്തോടെ നിന്റെ ത്വാഅത്തിൽ നൽകണേ അല്ലാഹ്. പടച്ചവരെ, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരെ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാഹ്. ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, കടങ്ങളുള്ളവരാണ്, സാമ്പത്തിക ഞെരുക്കങ്ങളുള്ളവരാണ്, കുടുംബത്തിൽ സമാധാനക്കേട്, വിഷമങ്ങളുള്ളവരാണ്. അല്ലാഹുവേ, നൂറുകണക്കിന് മുറാദുകളുള്ള സാധുക്കളാണ് ഞങ്ങൾ. അല്ലാഹുവേ, എല്ലാറ്റിനും കഴിവുള്ള റബ്ബേ, നീ ഹാസിലാക്കണേ അല്ലാഹ്. അപകടങ്ങളും അപകട മരണങ്ങളും മാരക രോഗങ്ങളും റബ്ബേ ഞങ്ങൾക്കാർക്കും തരല്ലേ അല്ലാഹ്. ഞങ്ങളുടെ നാട്ടിൽ പരിചയമുള്ളവരില്ലാത്തവരിൽ പല ആളുകളും രോഗികളാണ്. അല്ലാഹുവേ, എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാഹ്, ശിഫാ നൽകണേ റബ്ബേ. പടച്ചവരെ, ഞങ്ങളുടെ മക്കളെ അല്ലാഹുവേ നീ സ്വാലിഹീങ്ങളും സ്വാലിഹത്തുകളുമാക്കണേ അല്ലാഹ്. പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം കൊടുക്കണേ റബ്ബേ. കമന്റിലൂടെ എത്രയോ പേരാണ് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും പറഞ്ഞത്. അല്ലാഹുവേ, വിജയം നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ രാവിലെ അല്ലാഹുവേ, ശഅബാനിന്റെ മുഴുവൻ പോരിശയും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആഫിയത്തോടെ റമളാനിലെത്താനും ആക്റ്റീവായി അമൽ ചെയ്യാനും നീ സഹായിക്കണേ റബ്ബേ. അവസാനം ഞങ്ങളുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ടവരോടൊന്നിച്ച് നാളെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, പ്രഭാതത്തിലെ ഞങ്ങളുടെ അൻവാർ ഫജറിന്റെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്നവര് റബ്ബേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നവര്, ഞങ്ങളുടെ മജ്‌ലിസിൽ നേരത്തെ വന്ന് അണിചേരുന്നവര് എല്ലാവരെയും, മറ്റുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെയും വിജയിപ്പിക്കണേ അല്ലാഹ്. ലോക മുസ്ലിമീങ്ങൾക്ക് ഫത്ഹ് നൽകണേ റബ്ബേ, വിജയം നൽകണേ അല്ലാഹ്. അവസാനം ദുആ ചെയ്യുന്ന, ആമീൻ പറയുന്ന സാധുക്കളായ ഞങ്ങളുടെ നാവ് കൊണ്ട് ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. നിങ്ങളെ ഖബൂലാക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضلي صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صل على جميع الأنبياء المرسلين والحمد لله رب العالمين. وآخر كلامي الحمد لله. السلام عليكم ورحمة الله وبركاته.